Syrian Sunday School family in the Diocese of Kochi. Especially, I congratulate and commend the hard work put in by our Diocesan Vice President, Reverend Father Jiju Varghese, and Priya Gosa, the Director of the Kochi Diocese Sunday Schools, and all the teachers at different levels, officials of the Sunday School, and also all our dear Sunday School students. I want to tell you first that in the prophecy of Isaiah chapter 54 verse 13, it is recorded that Yahweh says, "The Lord will teach his children." This is something new for us. So who is our real teacher? God. God will teach your children. That is the promise given by Isaiah. So when we teach, when we learn, let us remember that our real eternal teacher is God Himself. And He teaches us about the world, teaches us about nature, our fellow beings, our past, present, and future. The Spirit of God teaches us to imagine, to think, to shape ideas in our minds, and establish good relationships, to speak the truth, and be integrated individuals. So when God is the teacher, how can we know about God? Again, the book of Psalms tells us that God will reveal Himself to us so that we will know who or what God is. We cannot just inquire and know about God like something else. But God Himself has to teach us about Himself. So let us all cooperate in this online program of the Sunday School of the Kochi Diocese. Last week we started it, that is on the 5th of July, and we are moving to the 12th of July, the second Sunday, when we will have the online classes once again for all the students. Let the teachers continue their efforts, their sincere efforts. I commend all the Sunday School teachers, especially those subject experts who are handling classes at different levels. May your efforts be blessed and fruition by the Spirit of God, so that all our children, despite the difficulties due to COVID-19, let us all continue to learn and facilitate the learning of our children, help them to learn.
Once again, I wish and pray that God guides you, blesses you in all your efforts, and especially our Sunday School online program. We will all come together for the sake of our children. God calls me. Jesus calls me. He calls me to learn, to study, to teach, to understand, and to be good human beings, Christ-like human beings. He calls us to be with Him, to be like Him, to talk to Him, and to listen to Him. Let us all do that. May God bless you. Thank you very much. ത്രിയേകാ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സൺഡേ സ്കൂൾ അധ്യാപകരെ, പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് ഓരോ ഭദ്രാസനങ്ങൾ ഓൺലൈൻ സൺഡേ സ്കൂൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. കൊച്ചി ഭദ്രാസനത്തിൻ്റെ ആ ശുശ്രൂഷ വളരെ ഭംഗിയായി നടക്കുന്നു എന്നുള്ളതിൽ ഞാനും ദൈവത്തെ സ്തുതിക്കുന്നു. അതിൻ്റെ ചില ക്ലാസ്സുകൾ ഞാൻ കേൾക്കുകയുണ്ടായി. അത് വളരെ നന്നായിരിക്കുന്നു. അത് ക്രമീകരിക്കുന്ന എല്ലാ അധ്യാപകരെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഈ ഉദ്യമത്തിൽ ഒരു ചെറിയ സന്ദേശം നൽകുവാനായിട്ട് പ്രിയപ്പെട്ട ജിജുവച്ചനോട് ആവശ്യപ്പെട്ടപ്പോൾ അതിലും എനിക്ക് സന്തോഷമുണ്ടായി. സൺഡേ സ്കൂൾ പ്രസ്ഥാനവുമായി എനിക്ക് വളരെ ആഴമേറിയ ഒരു ബന്ധമാണല്ലോ ഉള്ളത്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ വളരെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ സെക്കുലർ രംഗത്തെ ആ ഓൺലൈൻ ക്ലാസ്സുകൾ അറിവ് പകരുവാനായി കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നു. സിലബസ് പൂർത്തീകരിച്ച് കുട്ടികൾക്ക് ഗ്രേഡും അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ അംഗീകാരവുമൊക്കെ ലക്ഷ്യം വെക്കുന്നു. സൺഡേ സ്കൂൾ പഠനത്തിൽ അതിനപ്പുറമായ ചില ലക്ഷ്യങ്ങൾ നമ്മൾ വെക്കണമെന്ന് ഈ കാലഘട്ടം നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നു. അതാണ് എനിക്ക് മാതാപിതാക്കളും അധ്യാപകരുമായിട്ട് പങ്കിടാനായിട്ട്. അതായത്, നമ്മൾ ജീവിക്കുന്ന ആ കാലഘട്ടത്തെ ഇനിയുള്ള ചരിത്രത്തിൽ ഈ കോവിഡിന് മുമ്പുള്ളതെന്നും പിൻപുള്ളതെന്നും വേർതിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പല ആൾക്കാരും പറയുന്നു. നമ്മുടെ 12 ക്ലാസ്സുകളിലെ സിലബസ് നോക്കാമെങ്കിൽ, അഭിയുന്ന ഐറേസ്മീനോടൊപ്പം ഞാനും പ്രവർത്തിച്ച കാലഘട്ടത്തിലാണ് ആ സിലബസ് പൂർത്തിയാക്കിയത്. അല്ല, അതിലെങ്ങും കോവിഡെന്നുള്ള ഒരു വാക്കോ അതിനോട് ബന്ധപ്പെട്ട മാനസികമായ, ശാരീരിക, ആധ്യാത്മികമായ ക്ലേശങ്ങളോ അതിനെ അഭിമുഖീകരിക്കേണ്ട എന്തെന്നോ നമുക്കവിടെ കാണുകയില്ല. എന്നാൽ ഇനിയുള്ള തലമുറയെ ഈ യാഥാർത്ഥ്യത്തോട് ബന്ധപ്പെടുത്തി ജീവിക്കുവാനായിട്ട് പരിശീലിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തണം. നമ്മുടെ ക്ലാസ്സുകളിലും നമ്മുടെ എല്ലാവിധമായ പ്രബോധനങ്ങളിലും അത് ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. 3 കാര്യങ്ങളാണ് നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപനത്തിൽ നമ്മൾ ചേർക്കേണ്ടത്. 1, നോളജ്, ഇമ്പാർട്ടിങ് നോളജ്. 2, എക്സ്പീരിയൻസിങ് ഗാഡ്, ദൈവത്തെ നമ്മൾ അനുഭവിച്ചറിയുന്നത്. 3, ബിഗിനിങ് ഓഫ് എ ന്യൂ പാറ്റേൺ ഓഫ് ലൈഫ്, ഒരു പുതിയ ജീവിതശൈലിയുടെ തുടക്കം. ഇതിനെ 3 വിശദീകരിക്കാം, പക്ഷേ സമയത്തിൻ്റെ പരിമിതിക്കുള്ളിൽ ഓരോ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. 1, എനിക്ക് പറയാനുള്ളത് അറിവ്. അത് നമ്മുടെ എല്ലാ വിദ്യാഭ്യാസത്തിൻ്റെയും തുടക്കം അറിവിലൂടെയാണ്. അല്ലാതെ അറിവ് നമ്മുടെ സൺഡേ സ്കൂൾ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഏത് പുസ്തകപരമായ അറിവ്, ആരാധനാ സംബന്ധമായ അറിവ്, ചരിത്രപരമായ അറിവ്, ഇതെല്ലാം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട. എന്നാൽ ഈ അറിവിനപ്പുറത്തുള്ള അനുഭവം, എക്സ്പീരിയൻഷ്യൽ ലെവൽ ഓഫ് ഗോഡ്, ദൈവത്തെക്കുറിച്ച് അനുഭവിക്കുന്ന ഒരു തലം. എല്ലാവർക്കും അതറിയാവുന്ന കാര്യമാണ്. നമ്മുടെ പഴയ പാരമ്പര്യങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുള്ള ഒന്നാണല്ലോ. അതായത്, പഞ്ചസാരയിൽ നിന്ന് നമ്മളൊരു പത്രത്തിൽ അല്ലെങ്കിൽ ഒരു കടലാസിൽ എഴുതി നമ്മളത് നക്കിക്കഴിഞ്ഞാൽ അതിന് നമുക്ക് ഒരു മധുരവും തോന്നുകയില്ല. പഞ്ചസാര നാവിലിട്ടെങ്കിൽ മാത്രമേ. ഈ അറിവും അനുഭവവും തമ്മിലുള്ള ബന്ധം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ഈ ഒരു അനുഭവം, ഈ ഒരു കാര്യത്തിൽ കൂടെയാണ്. എത്ര അറിവുണ്ടെങ്കിലും അനുഭവം ഇല്ലെങ്കിൽ അത് ശരിയാവുകയില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് ആഴമേറിയ ഒരു ദൈവാനുഭവം ഉണ്ടാകണം.
യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുകയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു രുചിച്ചറിയലിൻ്റെ ദൈവവുമായിട്ടുള്ളൊരു ആഴമേറിയ ഒരു ബന്ധത്തിൻ്റെ തലം കൂടെ നമ്മുടെ കുട്ടികൾക്ക് ലഭിച്ചിരിക്കണം. മൂന്നാമതാണ്, ഈ അറിവിൻ്റെ അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ ഒരു പുതിയ ജീവിത ശൈലിയിലേക്ക് കടക്കാനുള്ള ഒരു താല്പര്യം കൂടെ നമ്മുടെ തലമുറയ്ക്ക് കിട്ടേണ്ടിയിരിക്കുന്നു. നമുക്ക് ഇന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ശൈലി ഉന്നത വിദ്യാഭ്യാസം, ഉന്നതമായ ജോലി, ലോകത്തിലെ സുഖസൗകര്യങ്ങൾ കൂടുതൽ നമുക്ക് തരുന്ന സ്ഥലങ്ങളിലേക്ക് ചേക്കേറുക അല്ലെങ്കിൽ കയറി പാർക്കുക, ഇങ്ങനെയുള്ള ഒരു ശൈലിയിലായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഉന്നതമായ വിദ്യാഭ്യാസം, ഉന്നതമായ ജോലി, കൂടുതൽ ഭൗതികമായ സുഖസൗകര്യം, ഈ ശൈലി കൊണ്ട് ജീവിതത്തിന് വലിയ പ്രയോജനമില്ലെന്ന് നമുക്ക് ഈ കൊറോണ കാലം തെളിയിച്ചിരിക്കുക. ഇതിലാത്തിലൊന്നും അർത്ഥമില്ല. അതുകൊണ്ടൊരു പുതിയ ജീവിത ശൈലിയിലേക്ക് മനുഷ്യജാതി മുഴുവനും നീങ്ങണമെന്ന് ഈ കാലഘട്ടത്തിൽ നിർബന്ധിക്കുന്നു. അതെന്താണ്? ദൈവഹിതം അനുസരിച്ച് ജീവിക്കുക, ഈ പ്രകൃതിയെ, ദൈവം സൃഷ്ടിച്ച പ്രകൃതിയെ സ്നേഹിക്കുക, ഈ പ്രകൃതിയും ജീവജാലങ്ങളെയും സമസൃഷ്ടികളെയും നമ്മുടെ സഹോദരങ്ങൾ വേദനിക്കുന്ന, ദുഃഖിക്കുന്ന അവരെ സ്നേഹിച്ചുകൊണ്ട് ഉള്ള ഒരു പുതിയ ജീവിതശൈലി, കുറച്ചുകൂടെ ലാളിത്യമുള്ള ഒരു ജീവിതശൈലി, ആഡംബരവും പൊങ്ങച്ചവും അഹന്തയും ഒക്കെ മാറ്റിവെച്ചുള്ള ജീവിതത്തിൻ്റെ ലാളിത്യം പുലർത്തുന്ന ഒരു പുതിയ ജീവിതശൈലിയിലേക്ക് വരുവാനായിട്ട് നമ്മളെ ഈ കാലഘട്ടം നിർബന്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് ഘടകങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് നമുക്ക് ഓൺലൈനിൽ കൂടെ കുഞ്ഞുങ്ങൾക്ക് നല്ല പ്രബോധനം നൽകുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.